ഡ്രീംഫ്ലി ക്രിയേഷൻ്റെ പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് CSEBയിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻ്റ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കേരളത്തിലെ സഹകരണ ബാങ്കുകളും അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങളും ജോലി കിട്ടാനുള്ള അവസരമാണ്. കേരളത്തിൽ നമുക്ക് 310 വാക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കേരളത്തിൽ തന്നെയെങ്കിലും ജോബ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതുപോലെ തന്നെ നമുക്കിത് ഓഫ്ലൈനായിട്ട് തപാൽ വഴിയാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക. നമുക്കിതിലേക്ക് 53,000 വരെ സാലറി കിട്ടാവുന്ന പോസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് നമുക്ക് നവംബർ മാസം 16 വരെയാണ് നമുക്ക് തപാൽ വഴി ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അപ്പം നമുക്ക് വീടിൻ്റെ അടുത്തുള്ള സഹകരണ ബാങ്കിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സഹകരണ സർവീസ് പലിശ ബോർഡാണ് ഈ റിക്രൂട്ട്മെൻ്റ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. നമുക്കിതിലേക്ക് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് നവംബർ മാസം 14 5 വരെയാണ്. നമുക്ക് അതിൻ്റെ 5 നമുക്ക് ഓഫ്ലൈൻ ആയിട്ടാണ് തപാൽ വഴി നമ്മുടെ അപ്ലിക്കേഷൻ അവിടെ എത്തേണ്ടതാണ്. അപ്പം നമുക്കിതിലേക്ക് നിയമന രീതി പറയുന്നത് അവർ ഒരു എക്സാം ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. അതിൽ നിന്നാണ് നമുക്ക് സെലക്ഷൻ ഉണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സെക്രട്ടറി എന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഡിഗ്രി വിത്ത് HDM ആൻഡ് BM വിത്ത് 7 എക്സ്പീരിയൻസ് ആസ് അക്കൗണ്ടൻറ്റ് ഓർ എബോവ് ദ പോസ്റ്റ് ഇൻ കോഓപ്പറേറ്റീവ് ബാങ്ക് അല്ലെങ്കിൽ BSc കോഓപ്പറേറ്റീവ് ആൻഡ് ബാങ്കിങ് ഫ്രം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വിത്ത് 5 എക്സ്പീരിയൻസ് ആസ് അക്കൗണ്ടൻറ്റ് ഓർ എബോവ് ദാറ്റ് പോസ്റ്റ് ഇൻ കോഓപ്പറേറ്റീവ് ബാങ്ക് അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി ഇൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഓർ MCOM വിത്ത് ഫിനാൻസ് ആസ് ദ മെയിൻ സബ്ജക്റ്റ് ഓർ മെമ്പർഷിപ്പ് ഇൻ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഓഫ് ഇന്ത്യ വിത്ത് 3 എക്സ്പീരിയൻസ് ഇൻ ബാങ്കിങ് സെക്ടർ ആൻഡ് ഹാവിങ് കോഓപ്പറേറ്റീവ് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ BCOM കോഓപ്പറേഷൻ വിത്ത് 7 എക്സ്പീരിയൻസ് ആസ് അക്കൗണ്ടൻറ്റ് ഓർ എബോവ് ദ പോസ്റ്റ് ഇൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ഇത്രയും ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കാണ് സെക്രട്ടറി എന്നൊരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് കാസർഗോഡാണ് ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നമുക്ക് അടുത്തൊരു പോസ്റ്റാണ് അസിസ്റ്റന്റ് സെക്രട്ടറി അല്ലെങ്കിൽ ചീഫ് അക്കൗണ്ടൻറ്റ്. ഇതിലേക്ക് നമുക്ക് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സഹകരണ നിയമത്തിന് വിധേയം എല്ലാ വിഷയത്തിലും ചേർത്ത് 50% മാർക്കിൽ കുറയാത്ത ലഭിച്ച ഒരു അംഗീകൃത സർവകലാശാല ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമ കേരള സംസ്ഥാന സഹകരണ യൂണിയൻ്റെ HDC അല്ലെങ്കിൽ HDC ആൻഡ് BM അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോഓപ്പറേറ്റീവ് ട്രെയിനിങ് HDC അല്ലെങ്കിൽ HDCM അല്ലെങ്കിൽ വിജയകരമായി പൂർത്തിയാക്കിയ സബോർഡിനേറ്റ് പേഴ്സണൽ കോഓപ്പറേറ്റീവ് ട്രെയിനിങ് കോഴ്സ് അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും BSc MSc സഹകരണ ബാങ്കിങ് അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ച സഹകരണം ഐശികമായിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും ചേർത്ത് 50% മാർക്കിൽ കുറയാത്ത BCOM ബിരുദം ഉണ്ടായിരിക്കണം. നമുക്കിങ്ങനെയാണ് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് വരുന്നത്. ഇതിലേക്ക് നമുക്ക് ടോട്ടൽ 7 വേക്കൻസിയാണ് വരുന്നത്. നമുക്കിതിലേക്ക് കൊല്ലത്തുണ്ട്, എറണാകുളത്ത് വേക്കൻസി വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് പാലക്കാട് വേക്കൻസി വരുന്നുണ്ട്, കണ്ണൂർ വേക്കൻസി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ട്. അടുത്തൊരു പോസ്റ്റാണ് ജൂനിയർ ക്യാഷ്യർ അല്ലെങ്കിൽ ക്ലർക്ക്. ഇതിലേക്ക് നമുക്ക് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ SLC അഥവാ തത്തുല്യ യോഗ്യതയും സബോർഡിനേറ്റ് പേഴ്സണൽ കോഓപ്പറേറ്റീവ് ട്രെയിനിങ് കോഴ്സ് ജൂനിയർ ഡിപ്ലോമ ഇൻ കോർപ്പറേഷൻ അടിസ്ഥാന യോഗ്യതയായിരിക്കണം. കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലെ നിയമത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ് GDC കേരള സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന ജൂനിയർ ഡിപ്ലോമ ഇൻ കോഓപ്പറേഷൻ JDC തുല്യമായ അടിസ്ഥാന യോഗ്യതയായിരിക്കും. കൂടാതെ സഹകരണം ഐശ്വികം വിഷയമായി എടുത്ത BCOM ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമ കേരള സംസ്ഥാന സഹകരണ യൂണിയൻ്റെ HDC അല്ലെങ്കിൽ
HDC and BM അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോഓപ്പറേറ്റീവ് ട്രെയിനിങ് HDC അല്ലെങ്കിൽ HCM അല്ലെങ്കിൽ വിജയകരമായി പൂർത്തിയാക്കിയ സബോർഡിനേറ്റ് പേഴ്സണൽ കോഓപ്പറേറ്റീവ് ട്രെയിനിങ് കോഴ്സ് അല്ലെങ്കിൽ കേരള സർവകലാശാലയുടെ BSc സഹകരണം ആൻഡ് ബാങ്കിങ് ഉള്ളവർക്കും ഈ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ നമുക്ക് 3 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണ്. ഫസ്റ്റ് ക്ലാസ് BTech ഡിഗ്രി ഇൻ കമ്പ്യൂട്ടർ സയൻസ് IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ MCA MSc ഇൻ കമ്പ്യൂട്ടർ സയൻസ് ഓർ IT ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് വേണം, റിലവൻ്റ് ആയ ഫീൽഡിൽ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. ജസ്റ്റ് വായിച്ചു നോക്കുക. നമുക്കിതിലേക്ക് തിരുവനന്തപുരത്ത് വേക്കൻസി വരുന്നുണ്ട്, കോഴിക്കോട് വേക്കൻസി വരുന്നുണ്ട്, തലശ്ശേരി വേക്കൻസി ഒക്കെ വരുന്നുണ്ട്. പിന്നെ അടുത്തൊരു പോസ്റ്റാണ് നമുക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ടോട്ടൽ നമുക്ക് വരുന്നത് 6 വേക്കൻസിയാണ് ടോട്ടൽ വരുന്നത്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം, കേരള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ഇത്രയുള്ള ആളുകൾക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് കൊല്ലത്ത് വേക്കൻസി ഉണ്ട്, കൊല്ലത്ത് വേക്കൻസി, ചങ്ങനാശ്ശേരി വേക്കൻസി ഉണ്ട്, തൊടുപുഴ വേക്കൻസി ഉണ്ട്, പാലക്കാട് വേക്കൻസി ഉണ്ട്, മലപ്പുറത്തും വേക്കൻസി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കോഴിക്കോട് വേക്കൻസി ഉണ്ട്, ചേമഞ്ചേരി വേക്കൻസി, ചേമഞ്ചേരി മീൻസ് കോഴിക്കോട് വേക്കൻസി ഉണ്ട്, തലശ്ശേരി, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെ ടോട്ടൽ നമുക്ക് 12 വേക്കൻസിയാണ് ഡാറ്റ എൻട്രിയിൽ നമുക്ക് വരുന്നത്. അടുത്തൊരു ഡീറ്റെയിൽസ് ഒരു പോസ്റ്റാണ് ടൈപ്പിസ്റ്റ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണ്, ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇടുക്കിയിലേക്കാണ് നമുക്ക് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ SLC അഥവാ തത്തുല്യ യോഗ്യത, KGTE ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം ടൈപ്പ് റൈറ്റിംഗ് ലോവർ, ഇത് ഉള്ള ആളുകൾക്ക് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നമുക്കിതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് 1/1/2002 എന്നൊരു ഡേറ്റ് പ്രകാരം 18 വയസ്സും 40 വയസ്സിൻ്റെ ഇടയിലുള്ള ആളുകൾക്കാണ് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ തന്നെ നമുക്ക് അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്, OBC, EWS, അതുപോലെ തന്നെ SC ST ഒക്കെ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സാധാരണ പരീക്ഷ ബോർഡ് നടത്തുന്ന OMR പരീക്ഷ 80 മാർക്കിനായിരിക്കും ഉണ്ടാവുക. ഒരു സംഘം അല്ലെങ്കിൽ ബാങ്കിൻ്റെ യോഗ്യത ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത സംഘത്തിലെ അഭിമുഖം പരമാവധി 15 മാർക്കിനായിരിക്കും. അതായത് നമുക്ക് 80 മാർക്കിന് OMR എക്സാമും ബാക്കി 15 മാർക്കിന് നമുക്ക് ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ കുറച്ച് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ജസ്റ്റ് വായിച്ചു നോക്കുക. അവരുടെ ഓഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മൾ ഇൻസ്ട്രക്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്, അപ്പോൾ അത് മറക്കാതെ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വിദ്യാഭ്യാസ യോജന ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ അപേക്ഷ സ്വീകരിക്കേണ്ട അവസാന തീയതിക്ക് മുമ്പായി, അതായത് നവംബർ 14 മുമ്പായി നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ളവർ മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അതായത് നമുക്കിപ്പോൾ ഡിഗ്രി അങ്ങനെ ബിടെക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് നവംബർ 14 നമുക്ക് ആ ഒരു പറഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത പൂർത്തിയാക്കണം, നമ്മളത് പാസ്സായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് വായിച്ചു നോക്കുക. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. നവംബർ 14 വരെയാണ് നമുക്ക് തപാല് വഴിയാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക. അപ്പം പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക, തപാലൊക്കെ അയച്ച് നമ്മൾ എത്തണ്ടേ. അപ്പോൾ ആ പെട്ടെന്ന് തന്നെ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കി അപേക്ഷിക്കുക. നമുക്ക് ഇങ്ങനെ ഡിഗ്രിയും BTech അങ്ങനെ SLC പോസ്റ്റിൽ നിന്നും SLC ഉള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലുണ്ടെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. 310 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒരു വേറൊരു വീഡിയോയുമായി കാണുന്നതിന് ബി സേഫ്, ഹാവ് എ നൈസ് ഡേ. താങ്ക് യു.